श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति सुपदान्ति वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिंधु दीनबंधु जगत्पति गोपेश गोपिकाकांत राधाकांत नमस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यानमामि भक्तशक्ति नित्यानन्दमहनवमी सर्वानन्दकरं परं हरिनामप्रदं देव अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय ददारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः श्रील प्रभुपाद की जय महाराज की जय निताय गौर प्रेमानंदे हरे कृष्ण मदेक बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते ग्रंथराय श्रीमद् भागवतम की जय श्रीमद् भागवतम पंचम स्कंदम 14 अध्याയം ശ്ലോകം 1 ഓക്കെ ഇതിന്റെ ഈ അദ്ദേഹത്തിന്റെ സമ്മറി ഇതിന്റെ അകത്തുണ്ട് സമ്മറി തന്നെ ഒരു 3-4 പേജ് ഉണ്ട് അപ്പൊ അത് നമുക്ക് പിന്നീട് വായിക്കാം ഓക്കെ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം ഒന്നാമത്തെ ശ്ലോകം 2 പേജുകളിലായിട്ടാണ് ഉള്ളത് രണ്ടാമത്തെ ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം മതജ് സ്ക്രീന് കാണണ്ട അല്ലേ കൃഷ്ണ കാണാം കൃഷ്ണ 14-ാം അധ്യായം ഭൗതിക ലോകം ആസ്വാദനത്തിന്റെ മഹാവനം എന്നത് രഘുഗണ രാജാവ് പറയുകയുണ്ടായി എനിക്ക് കൂടുതലായിട്ട് വിശദമാക്കി തരണം ഭൗതിക ലോകത്തെ കുറിച്ചും ഇതിന്റെ അപകടത്തെ കുറിച്ചൊക്കെ അല്ലെ ഒരു 4 പേജിലുണ്ട് ഇതിന്റെ സമ്മറി തന്നെ ഒന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം അതും ഒരു 2 പേജുകളിലായിട്ടാണ് ഉള്ളത് പകുതിയായിട്ട് അപ്പൊ ചൊല്ലാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ ശ്ലോകം ഓം നമോ ഭഗവതേ വാസുദേവായ सा होवाच यैष देहात्ममानिनां सत्त्वादिगुणविशेषविकल्पित कुशलाकुशलसमवाहारविनिर्मित विविधदेहावलिभिर्वियोग संयोगाद्यानादि संसारानुभवस्य द्वारभूतेन षडिन्द्रिय वर्गेण तस्मिन् दुर्गाद्वावद सुखमये त्वान्यपतित ईश्वरस्य भगवतो विष्णोर्वशवर्तिन्य मायया जीवलोकोऽयं यदा वाणिक्सार्थोऽर्थपरः स्वदेह निष्पादित कर्मानुभव श्मशानवद शिवतमायां संसारदव्यां गतो ज्ञात्यापि विफलबहुप्रतियोगे हस्तात्तापोपशमनीम् हरिगुरुचरणारविन्दमधु കരാനുപദവീമവരുന്തേ രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് ഇത് 2 പേജുകളിലായിട്ടാണ് അപ്പൊ ചൊല്ലാൻ വേണ്ടിയിട്ട്
ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് രണ്ടാമത്തെ ശ്ലോകം. രണ്ടാമത്തെ കുറച്ച് വലുത് തന്നെയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമുഹവായതേ ഷഡീന്ദ്രിയനാമാനാം കർമ്മണാദസ്യ വയേവതേ തദ്യഥാ പുരുഷസ്യ ധനം യത്കി കർമ്മണാദസ്യ വയേവതേ തദ്യഥാ പുരുഷസ്യ ധനം യത് കിഞ്ചിധർമ്മ ഉപായികം ബഹുകൃച്ഛാധിഗതം സാക്ഷാത് പരമപുരുഷാരാധന ലക്ഷണോ യോസോ ധർമ്മസ്ത്വം തു സാംബരായ ഉദാഹരന്തി തദ്ധർമ്മ്യം ധനം ദർശന സ്പർശന ശ്രവണാസ്വാദന ഘ്രാണസങ്കൽപ്പ വ്യവസായ ഗൃഹഗ്രാമ്യോപഭോഗേന കുനാദസ്യാജിതാത്മാനോ യഥാ സാർത്ഥസ്യ വിലുംബതി യസ്യാമുഹവായേതേ ഷഡേന്ദ്രിയാനമാനഃ കർമ്മണാദസ്യ വയേവതേ തദ്യഥാ പുരുഷസ്യ ധനം യത്കിഞ്ചിത് ധർമ്മൗപികൈകം ബഹുകൃച്ഛാധിഗതം സാക്ഷാൽ പരമപുരുഷാരാധനാലക്ഷണോ യോസൗ ധർമ്മസ്തം തു സാംബരായ ഉദാഹരന്തി തദ്ധർമ്മ്യം ധനം ദർശന സ്പർശന ശ്രവണാസ്വാദനാവക്രാണ സങ്കല്പ വ്യവസായ ഗൃഹഗ്രാമ്യോപഭോഗേന കുനാദസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. ഹരേ കൃഷ്ണ. കുറച്ച് വലിയൊരു ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമുഹവായേതേ ഷഡേന്ദ്രിയനാമാനഃ കർമ്മണാദസ്യ വയേവതേ തദ്യഥാ പുരുഷസ്യ ധനം യത്കിഞ്ചിധർമ്മൗപൈകം ബഹുകൃച്ഛാധിഗതം സാക്ഷാത് പരമപുരുഷാരാധന ലക്ഷണോ യോസൗ ധർമ്മസ്തം തു സാംബരായ ഉദാഹരന്തി തദ്ധർമ്മ്യം ധനം ദർശന സ്പർശന ശ്രവണാസ്വാദന ഘ്രാണസങ്കൽപ്പ വ്യവസായ ഗൃഹഗ്രാമ്യോപഭോഗേന കുനാദസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. അത് നിങ്ങളെ ഇതിനനുസരിച്ചിട്ട് കട്ടാക്കിയിട്ട് ചൊല്ലിക്കൊള്ളൂ. ഓക്കെ, വലിയ ശ്ലോകമാണ്. അപ്പോൾ അവിടെ നിന്നാണോ കട്ടാക്കാൻ പറ്റുന്നത് അവിടെ കട്ടാക്കിയിട്ട് ചൊല്ലിക്കൊള്ളൂ. സാധാരണ ചില പാരായണം ചെയ്യുന്ന സാധാരണ വരികൾ വായിക്കുന്ന പോലെ തന്നെ അവർ ശ്ലോകമായിട്ട് ചൊല്ലാതെ തന്നെ വായിച്ചു പോകുന്നതാണ് കാരണം. അപ്പോൾ പറ്റുന്ന രീതിയിൽ നമുക്ക് ചൊല്ലാം. ഇത്രയും വലിയ ശ്ലോകങ്ങളാകുമ്പോൾ അപ്പോൾ അത് ഇടയ്ക്ക് കട്ടാക്കേണ്ട കേട്ടോ. ചൊല്ലിക്കൊള്ളൂ. अंबिका देवी माताजी चलिकुल माताजी. हरे कृष्णा. हरे कृष्णा प्रभुजी. ओम नमो भगवते वासुदेवाय. यस्यामुहवायेते षडिन्द्रियनामानः कर्मणादस्यैव एव ते तद्यथा पुरुषस्य धनं यत्किञ्चित् धर्मौपैकं बहुकृच्छाधिगतं साक्षात् परमपुरुषाराधनलक्षणो योऽसौ धर्मस्तं तु साम्बराय उदाहरन्ति तद्धर्म्यं धनं दर्शनस्पर्शनश्रवणास्वादना वा प्राणसङ्कल्प व्यवसाय गृहग्राम्योपभोगेन
പുനാഥസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതിശാമദേവദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമുഹ വാ ഏതേഷഡീന്ദ്രിയാനാമാന കർമ്മണാദസ്യ വ ഏവ തേ തദ്യഥാ പുരുഷസ്യ ധനം യത്കിഞ്ചിത് ധർമ്മോപൈകം ബഹുകൃത്സാധിഗതം സാക്ഷാത് പരമപുരുഷാരാധനാ ലക്ഷണോ യോസൗ ധർമ്മസ്തം തു സാംബരായ ഉദാഹരന്തി തദ്ധർമ്മം ധനം ദർശന സ്പർശന ശ്രവണാസ്വാദന അവഘ്രാണ സങ്കല്പ വ്യവസായ ഗൃഹ ഗ്രാമ്യോപഭോഗേന കുനാദസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മത്സലശാജി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമുഹ വാ ഏതേ ഷഡീന്ദ്രിയനാമാനഃ കർമ്മണാദസ്യ വ ഏവ തേ തദ്യഥാ പുരുഷസ്യ ധനം യത്കിഞ്ചിദ്ധർമ്മോപൈതം ബഹുകൃച്ഛാദിഗതം സാക്ഷാത് പരമപുരുഷാരാധനാ ലക്ഷണോ യോ അസൗ ധർമ്മസ്തം തു സാംബരായ ഉദാഹരന്തി തദ്ധർമ്മ്യം ധനം ദർശന സ്പർശന ശ്രവണാസ്വാദന വഘ്രാണ സങ്കല്പ വ്യവസായ ഗൃഹ ഗ്രാമ്യോപഭോഗേന കുനാദസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമുഖവായേതേ ഷഡീന്ദ്രിയനാമാന കർമ്മണ ദസ്യ വയം ഏവതേ തദ്യഥാ പുരുഷസ്യ ധനം യത്കിഞ്ചിധർമ്മോപൈകം ബഹുകൃച്ഛാധിഗതം സാക്ഷാൽ പരമപുരുഷാരാധന ലക്ഷണോ യോസോ ധർമ്മസ്ത്വം തു സാംബരായ ഉദാഹരന്തി തദ്ധർമ്മ്യം ധനദർശന സ്പർശന ശ്രവണ സ്വാദനാവ ഘ്രാണ സങ്കല്പ വ്യവസായ ഗൃഹ ഗ്രാമോപഭോഗേന കുനാദസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ശരി. പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമുഖ വാ ഏതേ ഷഡീന്ദ്രിയനാമാനഃ കർമ്മണാദസ്യ വ ഏവ തേ തദ്യഥാ പുരുഷസ്യ ധനം യത് കിഞ്ചിധർമ്മോപൈകം ബഹുകൃച്ഛാധിഗതം സാക്ഷാത് പരമപുരുഷാരാധനാ ലക്ഷണോ യോസൗ ധർമ്മസ്തം തു സാംബരായ ഉദാഹരന്തി തദ്ധർമ്മ്യം ധനം ദർശന സ്പർശന ശ്രവണാസ്വാദന വ ഘ്രാണ സങ്കല്പ വ്യവസായ ഗൃഹഗ്രാമ്യോപഭോഗേന പുനാഥസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമുഹ വാ ഏതേ ഷഡീന്ദ്രിയനാമാന കർമ്മണാദസ്യ വാ ഏവ തേ തദ്യഥാ പുരുഷസ്യ ധനം യത്കിഞ്ചിധർമ്മോപൈകം ബഹുകൃച്ഛാധിഗതം സാക്ഷാത് പരമപുരുഷാരാധനാ ലക്ഷണോ യോസൗ ധർമ്മസ്തം തു സാംബരായ ഉദാഹരന്തി തദ്ധർമ്മ്യം ധനം ദർശന സ്പർശന ശ്രവണ സ്വാദന വക്രാണ സങ്കല്പ വ്യവസായ ഗൃഹ ഗ്രാമ്യോപഭോഗേന പുനാദസ്യാജിതാത്മനോ യഥാ സ്വാർത്ഥസ്യ വിലുംബന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമുഹ വാ ഏതേ ഷഡേന്ദ്രിയാനാമനഃ കർമ്മണാദസ്യ വ ഏവ തേ യദ് യഥാ പുരുഷസ്യ ധനം
യത് കിഞ്ചിദ്ധർമ്മോപൈകം ബഹുകൃച്ഛാധിഗതം സാക്ഷാത് പരമപുരുഷാരാധനലക്ഷണോ യോസൗ ധർമ്മസ്ഥം സാമ്പന്നരായ ഉദാഹരന്തി സന്ദർമ്മ്യം ധനം ദർശന സ്പർശന ശ്രവണ സ്വാദാനവാഗ്രാണ സങ്കല്പ വ്യവസായ ഗൃഹ ഗ്രാമ്യോപഭോഗേന കുനാദസ്യ ജിതാത്മനോ യഥാത സാർത്ഥസ്യ വിലുംബന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് മറ്റുള്ളവർക്ക് ഒരു മൂന്നാമത്തെ ശ്ലോകം കൂടി ചൊല്ലാം. ചിലപ്പോൾ എല്ലാവരും ചൊല്ലിയിട്ട് ശ്ലോകം ഇല്ല, അതുകൊണ്ടാണ്. ഓക്കെ, മൂന്നാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥച്ചായത്ര കൗടുംബികാധാരാപത്യാദയോ നാംനാ കർമ്മണാ മൃഗസൃഗാല ഏവാനിച്ഛതോപി കദരസ്യ കുടുംബിന ഉരണകവത് സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. അത യത്ര കൗടുംബികാധാരപത്യാദയോ നാംനാ കർമ്മണാ മൃഗസൃഗാല ഏവാനിച്ഛതോപി കദരസ്യ കുടുംബിന ഉരണകവത് സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. ഓക്കെ, ഈ ശ്ലോകം ചൊല്ലിക്കൊള്ളു. മൂന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ച യത്ര കൗടുംബികാധാരാപജാതയോ നാംനാ കർമാണാ മൃഗസൃഗല ഏവാനച്ഛിതോപി കദരസ്യ കുടുംബിന ഉരണ കവത് സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ ച യത്ര കൗടുംബികാധാരാപത്യാദയോ നാംനാ കർമ്മണാ മൃഗസൃഗാല ഏവാനിച്ഛതോപി കദരസ്യ കുടുംബിന ഉരണ കവത് സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ച യത്ര കൗടുംബിക ധാരാപത്യാദയോ നാംനാ കർമ്മണ മൃഗസൃഗാല ഏവാനിച്ഛിതോപി കദരസ്യ കുടുംബിന ഉരണ കവത് സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ച യത്ര കൗടുംബികാധാരാപത്യതയോ നാംന കർമ്മണ മൃഗസൃഗാല ഏവാനിച്ഛതോപി കദരസ്യ കുടുംബിന ഉരണകവത് സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ച യത്ര കൗടുംബികാധാരാപത്യാദയോ നാംനാ കർമ്മണാ മൃഗസൃഗാല ഏവാനിച്ഛതോപി കദരസ്യ കുടുംബിന ഉരണകവത് സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ച യത്ര കൗടുംബികാധാരാപത്യാദയോ നാംന കർമ്മണി മൃഗസൃഗാല ഏവാനിച്ഛതോപി കദരസ്യ കുടുംബിന ഉരണേ കവത് സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അനിത മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ച യഥാ കൗടുംബികാധരാപത്യാദയോ നാംനാ കർമ്മണ മൃഗാസൃഗാല ഏവാനിച്ചതോ അവികാദരസ്യ കുടുംബിന ഉരണകാവത് സംരക്ഷ്യമാണം മിഷതോ അഭിഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത യത്ര കൗടംബികാദാമാപത്യാദയോ നാംനാ കർമ്മണ മൃഗസൃഗാല ഏവാനിച്ഛതോപി കദര്യസ്യ കുടുംബിന ഉരണ കവൽ സംരക്ഷ്യമാണം മിഷതോപി ഹരന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാ ശിവസ്രി ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതത്തെ യത്ര ഗോഢംബികാധാരവത്യാദിയോ നാംന കർമ്മണ മൃഗസുഖാല ഏവാനിച്ചതോ വികദരസ്യ കുടുംബിന ഉരണകവ സംരക്ഷ്യമാണം മിഷിതോപി ഹരന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ മാതാജി. ഹരേ കൃഷ്ണ. സാവിത്രി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഹരേ കൃഷ്ണ. പ്രണമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ച യത്ര കൗടുംബികാധാരാപത്യാദയോ നാംനാ കർമ്മണ മൃഗസൃഗാല ഏവാനിശ്ചതോപി കദരസ്യ കുടുംബിന ഉരണകവ സംരക്ഷ്യമാണം മിഷതോപി ഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാവ ബാലൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത യത്ര കൗടുംബികാ ധാരാപത്യാദയോ നാംനാ കർമ്മണ മൃഗസ്യ ജാല ഏവാനിച്ഛതോ അഭി കദര്യസ്യ കുടുംബിന ഉരണ തവത് സംരക്ഷ്യമാണം മിഷതോ അഭിഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. വിദാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ച യത്ര കൗടുംബികാ ധാരാപത്യാദയോ നാംനാ കർമ്മണ മൃഗസൃഗാല ഏവാനിച്ഛതോപി കദരസ്യ കുടുംബിന സംരക്ഷ്യമാണം മിഷതോപി ഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതായിരുന്നു ശാരദ മാതാജി ചൊല്ലുന്നുണ്ട്. ശ്ലോകം ചൊല്ലുന്നുണ്ട്. ചൊല്ലിക്കൊടുക്കും. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഇതാരായിരുന്നു? പുതിയ ആളാണോ? ശാരദ. ഹരേ കൃഷ്ണ. ഓക്കെ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലുന്നുണ്ടോ? ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. കേൾക്കാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതാരായിരുന്നു? ശാരദ എന്ന് പറയുന്നവര് ശ്ലോകം ചൊല്ലാനാണ് കൈ ഉയർത്തുന്നത്. ശ്ലോകം ചൊല്ലിക്കൊള്ളൂ. ഞാൻ ഹാൻഡ് ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ. കേൾക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അത യത്ര കൗടുംബിക ധാരാപത്യാദയോ നാംന കർമ്മണ മൃഗസൃഗാല ഏവാനിച്ഛതോ അഭി കദര്യസ്യ കുടുംബിന ഉരണ കവ സംരക്ഷണമാണം മിഷതോ അഭിഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പേര് മാറ്റി തിരിഞ്ഞില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. പേര് മാതാജിയുടെ പേര് ഞാൻ വിചാരിച്ചു പുതിയ ആരോ ആണെന്ന് വിചാരിച്ചു. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. അത ച യത്ര കൗടുംബികാധാരപത്യദയോ നാംന മൃഗസൃഗാല ഏവാനിച്ഛതോപി കദരസ്യ കുടുംബിന
കവത് സംരക്ഷ്യമാണാമിഷതോ വിഹരന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയശ്വരി മാതാജി, മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാം. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അഥ ച യത്ര കൗഡംബികാധാരാപത്യാദയോ നാംന കർമ്മണോ മൃഗസൃഗാല ഏവ നിച്ചതോ അഭികതരസ്യ കുടുംബിന ഉരണകവത് സംരക്ഷ്യമാണം മിഷതോ അഭിഹരന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ച യത്ര കൗടുംബികാധാരാപത്യാദയോ നാംന കർമ്മണ മൃഗസൃഗാല ഏവ നിച്ചതോപി കദരസ്യ കുടുംബിന ഉരണകവത് സംരക്ഷ്യമാണം നിഷതോപി ഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതിയാചാരി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ച യത്ര കൗടുംബിക ധാരാപത്യാദയോ നാംന കർമ്മണ മൃഗസൃഗാല ഏവ നിച്ചതോപി കദരസ്യ കുടുംബിന ഉദരണ കവത് സംരക്ഷ്യമാണ മിഷതോപി ഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ജയ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ച യത്ര കൗടുംബികാധാരാപത്യാദയോ നാംന കർമ്മണ മൃഗസൃഗാല ഏവാനിച്ചതോപി കദര്യസ്യ കുടുംബിന ഉരണ കവത് സംരക്ഷ്യമാണം മിഷതോപി ഹരന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് നേരത്തെ എടുത്തിട്ടുള്ള ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് വരാം. നമോ ഭഗവതേ വാസുദേവായ. വാച ഏഷ ദേഹാത്മമാനിനാം സത്വാദിഗുണവിശേഷ വികൽപിത കുശലാകുശലസമാഹാര വിനിർമിത വിവിധ ദേഹാവലിഭിർവിയോഗ സംയോഗാദ്യാനാദി സംസാരാനുഭവസ്യ ദ്വാരഭൂതേന ഷഡേന്ദ്രിയവർഗേണ തസ്മിൻ ദുർഗദ്വാവത സുഗമേത്യാനാപതിത ഈശ്വരസ്യ ഭഗവതോ വിഷ്ണോർവശവർത്തിന്യാ മായയാ ജീവലോകോയം യഥാ വാണിക്സാർത്ഥോർത്ഥപരാ സ്വദേഹ നിഷ്പാദിത കർമാനുഭവഃ ശ്മശാനവദത് ശിവതാമയം സംസാരാടവ്യാം ഗതോ നാത്യാഭിവിഫല ബഹു പ്രതിയോഗേഹസ്താപോപശമനീം ഹരിഗുരുചരണാരവിന്ദ മധുകരാനുപദമീ മവരുത്തേ. ഇവിടെ ശിവദേവ ഗോസ്വാമി പറയുന്നതാണ്. ഇവിടെ എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ശുദ്ധ ഭക്തൻ ശിവദേവ ഗോസ്വാമി തീർച്ചയായും വാച പറഞ്ഞു. സാഹുവാച എന്ന് പറയുന്നത് ശിവദേവ ഗോസ്വാമി പറഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവത്തിലേക്കോ വേർഡ് ടു വേർഡ് മീനിങ് തന്നെ ഒരു പേജ് ഉണ്ട്. ഓക്കെ, വിവർത്തനം ഭാവാർത്ഥം ദേശി ഭക്തിവേദാന്ത സാംസ്കൃത പാദി ഭൗതിക വനത്തിന്റെ പ്രത്യക്ഷ സാരം ആരാഞ്ഞ പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി താഴെ പറയും പോലെ മറുപടി നൽകി. എന്റെ പ്രിയപ്പെട്ട രാജാവേ, വ്യാപാരി സമൂഹത്തിൽപ്പെട്ട അഥവാ വാണി ഒരുവൻ എപ്പോഴും പണം സമ്പാദിക്കുന്നതിൽ തൽപരനാണ്. ചിലപ്പോൾ വനത്തിൽ പ്രവേശിച്ച് നിസാര വസ്തുക്കളായ തടിയും മണ്ണും മറ്റും ശേഖരിച്ച് നഗരത്തിൽ നല്ല വിലയ്ക്ക് വിൽക്കുന്നു. അതുപോലെ ദുരാഗ്രഹിയായ ബദ്ധാത്മാവ് ഭൗതിക ലാഭം ലക്ഷ്യമാക്കി ഭൗതിക ലോകത്തിൽ പ്രവേശിക്കും. ക്രമേണ എങ്ങനെ പുറത്തു കടക്കുമെന്ന അറിവില്ലാതെ അവൻ വനത്തിന്റെ ഏറ്റവും നിബിഡതയിൽ അകപ്പെടുന്നു. ഭൗതിക ലോകത്തിൽ പ്രവേശിക്കുന്ന പരിശുദ്ധനായ ആത്മാവ് വിഷ്ണു ഭഗവാന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ബാഹ്യശക്തിയുടെ സൃഷ്ടിയായ ഭൗതിക ശക്തിയാൽ മലിനമാക്കപ്പെടുന്നു. അപ്രകാരം ജീവശക്ത ഭൗതിക ശക്തിയായ ദൈവീ മായയുടെ നിയന്ത്രണത്തിലായിത്തീരുന്നു. വനത്തിൽ സ്വതന്ത്രനായും സംഭ്രമിച്ചും ജീവിക്കുന്നതിനിടയിൽ അവനെ
സദാ ഭഗവത് സേവനത്തിൽ മുഴുകുന്ന ഭക്തരോട് സഹവാസമില്ലാതാകുന്നു. ഒരിക്കൽ ശരീരസങ്കല്പത്തിലായാൽ അവന് പിന്നീട് ഭൗതിക ശക്തിയുടെ പ്രേരണയാലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സത്വരജസ് തമോ ഗുണങ്ങളുടെ വശീകരണത്താലും വിവിധ തരം ശരീരങ്ങൾ ഒന്നിന് പിന്നാലെ ഒന്നായി സ്വീകരിക്കേണ്ടി വരുന്നു. ഈ വിധത്തിൽ ബദ്ധാത്മാവ് ചിലപ്പോൾ സ്വർഗീയ ലോകങ്ങളിലേക്കും ചിലപ്പോൾ ഭൂമിയിലേക്കും ചിലപ്പോൾ അധോ ലോകങ്ങളിലേക്കും അധമ ജീവിവർഗങ്ങളിലേക്കും പോകുന്നു. അപ്രകാരം വിവിധ തരം ശരീരങ്ങളാൽ അവൻ തുടർച്ചയായി ക്ലേശിക്കുന്നു. ഈ ക്ലേശങ്ങളും വേദനകളും ചിലപ്പോൾ സമ്മിശ്രമാകുന്നു, ചിലപ്പോൾ ഗുരുതരമാകുന്നു, ചിലപ്പോൾ ഇല്ലാതാകുന്നു. ബദ്ധാത്മാവിന്റെ മാനസികമായ അഭ്യൂഹങ്ങൾ മൂലമാണ് ഈ ശാരീരിക ബദ്ധതകൾ ഉണ്ടാകുന്നത്. അവൻ ജ്ഞാനാർജനത്തിന് അവന്റെ മനസ്സും പഞ്ചേന്ദ്രിയങ്ങളും ഉപയോഗിക്കുന്നു. ഇത് വിഭിന്ന ശരീരങ്ങളും വിഭിന്ന ബദ്ധതകളും കൈവരുത്തുന്നു. ബാഹ്യശക്തിയായ മായയുടെ നിയന്ത്രണത്തിന് കീഴിൽ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ ജീവസത്ത ഭൗതികാസ്തിന്റെ ദുരിതാവസ്ഥകൾ അനുഭവിക്കും. അവൻ വാസ്തവത്തിൽ ആശ്വാസം തേടുകയാണ്. പക്ഷെ കഠിന പ്രയാസങ്ങൾക്കൊടുവിൽ വിടുതൽ ലഭിച്ചേക്കാമെങ്കിൽ പോലും പൊതുവെ അവൻ കബളിപ്പിക്കപ്പെടുന്നു. അസ്തിത്വത്തിന് വേണ്ടിയുള്ള ഈ സമരത്തിനിടയിൽ അവന് വിഷ്ണു ഭഗവാന്റെ സ്വരോച്ച പാദങ്ങളിൽ സദാ സേവ ചെയ്യുന്ന തേനീച്ചകൾക്ക് സദൃശരായ പരിശുദ്ധ ഭക്തരുടെ ആശ്രയം നേടാൻ കഴിയുന്നില്ല. ഈ ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഹരി ഗുരു ചരണാരവിന്ദ മധുകര അനുപദവിയും ആണ്. ഈ ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാവുകൾ അവരുടെ പ്രവൃത്തികളാൽ കബളിപ്പിക്കപ്പെടുന്നു. ചിലപ്പോൾ ഏറെ ക്ലേശങ്ങൾക്ക് ശേഷം അവർ വിടുതൽ നേടുകയും പൊതുവെ ബദ്ധാത്മാവ് ഒരിക്കലും സന്തുഷ്ടനല്ല. അവൻ അസ്തിത്വത്തിന് വേണ്ടി വെറുതെ ക്ലേശിക്കുന്നു. ആധ്യാത്മിക ഗുരുവിനെയും അദ്ദേഹത്തിലൂടെ ഭഗവാന്റെ പങ്കജപാദവും സ്വീകരിക്കലാണ് വാസ്തവത്തിൽ അവന്റെ ഏക കർത്തവ്യം. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഗുരു കൃഷ്ണ പ്രസാദേപായ് ഭക്തിലതാ ബീജ. അസ്തിത്വത്തിന് വേണ്ടി വനത്തിലോ നഗരത്തിലോ ക്ലേശിക്കുന്ന ആളുകൾ വാസ്തവത്തിൽ ജീവിതം ആസ്വദിക്കുന്നില്ല. അവർ വെറുതെ നാനാതരം ദുഃഖങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കുന്നു. ദുഃഖങ്ങൾ പൊതുവെ അമംഗളകരങ്ങളാണ്. ഈ ദുഃഖങ്ങളിൽ നിന്നും മോചിതരാകാൻ ശ്രമിക്കാറുണ്ടെങ്കിലും അജ്ഞത മൂലം അവർക്ക് അതിന് കഴിയാറില്ല. അവർക്ക് വേണ്ടി വേദങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: തത് വിജ്ഞാനാർത്ഥം സഗുരും ഏവാഭിഗച്ഛേത്. ജീവസത്ത ഭൗതിക ലോകമാകുന്ന വനത്തിൽ അസ്തിത്വത്തിന് വേണ്ടി സ്വയം നഷ്ടപ്പെടുമ്പോൾ അവൻ ആദ്യം ചെയ്യേണ്ടത് സദാ പരമദിയോത പുരുഷനായ ഭഗവാൻ വിഷ്ണുവിന്റെ പാതാരവിന്ദ സേവയിൽ മുഴുകിയിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ കണ്ടെത്തുകയാണ്. എങ്ങനെ തന്നെ ആയാലും ഭൗതികാസ്തിന്റെ ക്ലേശങ്ങളിൽ നിന്നും വിടുതൽ നേടാൻ ആകാംക്ഷയുള്ള പക്ഷം അവൻ നിർബന്ധമായും ഒരു ഗുരുവിനെ കണ്ടെത്തുകയും അദ്ദേഹത്തിന്റെ പങ്കജപാദങ്ങളിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുകയും വേണം. ഈ രീതിയിൽ അവന് ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകും. ഭൗതിക ലോകത്തെ ഒരു വനത്തിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ കലിയുഗത്തിൽ ആധുനിക പരിഷ്കാരം പ്രധാനമായി നിലനിൽക്കുന്നത് നഗരങ്ങളിലാണെന്ന് വാദമുണ്ടായേക്കും. എങ്ങനെ തന്നെ ആയാലും ഒരു മഹാനഗരം ഒരു മഹാവനം പോലെയാണ്. വാസ്തവത്തിൽ നഗര ജീവിതം വനത്തിലെ ജീവിതത്തെക്കാൾ അപകടകരമാണ്. അവൻ അജ്ഞാതമായ ഒരു നഗരത്തിൽ സുഹൃത്തുക്കളോ ആശ്രയമോ ഇല്ലാതെ എത്തിപ്പെടുന്ന പക്ഷം അവിടുത്തെ ജീവിതം വനത്തിലെ ജീവിതത്തെക്കാൾ ദുഷ്കരമായിരിക്കും. ഭൂഗോളത്തിന്റെ ഉപരിതലത്തിൽ ധാരാളം മഹാനഗരങ്ങളുണ്ട്. അവിടെ എവിടെയൊക്കെ നോക്കിയാലും ഒരുവന് 24 മണിക്കൂർ അസ്തിത്വത്തിന് വേണ്ടിയുള്ള ജീവിത സമരങ്ങൾ ദർശിക്കുവാൻ കഴിയും. ജനങ്ങൾ മണിക്കൂറിൽ 70-80 മൈൽ വേഗതയിൽ കാറുകളിൽ പരക്കം പായുന്നു. അസ്തിത്വത്തിന് വേണ്ടിയുള്ള സമരത്തിന്റെ ദൃഷ്ടാന്തമാണ്. ഒരുവൻ അതിരാവിലെ ഉണർന്ന ആ കാറിൽ കഴുത്തു പൊട്ടുന്ന വേഗതയിൽ പരക്കം പായണം. ആ പാച്ചിലിൽ വളരെയധികം അപകട സാധ്യതകൾ ഉള്ളതിനാൽ അവൻ വളരെ ശ്രദ്ധാലുവായിരിക്കണം. അവന്റെ വാഹനത്തിൽ ജീവസത്ത അത്യന്തം ഉത്കണ്ഠാകുലനായിരിക്കും. അതുമൂലം നേട്ടത്തിന് വേണ്ടിയുള്ള അവന്റെ ഓട്ടം മംഗളത്തിൽ കലാശിക്കുകയുമില്ല. മനുഷ്യജീവികൾ മാത്രമല്ല, നായ്ക്കളെയും പൂച്ചകളെയും പോലുള്ള ജീവികളും നിലനിൽപ്പിന് വേണ്ടി രാവും പകലും ഒരുപോലെ ക്ലേശം അനുഭവിക്കും. അപ്രകാരം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം എന്നും തുടരുകയും ബദ്ധാത്മാവ് ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് നിരന്തരം മാറി മറിയുകയും ചെയ്യുന്നു. ഒരു കാലയളവോളം അവൻ ശിശുവാണ്. ശിശുവിൽ നിന്നും അവൻ ബാലനാകുന്നു. ബാലനിൽ നിന്നും അവൻ യുവാവാകണം.
യൗവനത്തിൽ നിന്നും മധ്യവയസ്സിലും മധ്യവയസ്സിൽ നിന്നും വാർദ്ധക്യത്തിലും എത്തണം. അവസാനം ശരീരം പ്രവർത്തനക്ഷമമല്ലാതാവുമ്പോൾ വിവിധ ജീവിവർഗങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നവശരീരം സ്വീകരിക്കണം. ശരീരം ഉപേക്ഷിക്കുന്നതിനെ മരണമെന്നും പുതിയ ശരീരം സ്വീകരിക്കുന്നതിനെ ജനനമെന്നും വിളിക്കുന്നു. മനുഷ്യജീവിതം ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെയും അദ്ദേഹത്തിലൂടെ പരമോന്നതനായ ഭഗവാനെയും ശരണം പ്രാപിക്കുവാനുള്ള അവസരമാണ്. വിഡ്ഢികളായ നേതാക്കളാൽ നയിക്കപ്പെടുന്ന എല്ലാ മനുഷ്യജീവികളും ഒരവസരം നൽകുവാനാണ് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം സമാരംഭിച്ചത്. പരിശുദ്ധനായ ഒരു ഭഗവത് ഭക്തനെ ശരണം പ്രാപിക്കാതെ ആർക്കും നിലനിൽപ്പിന് വേണ്ടിയുള്ള ദുഃഖപൂർണമായ സമരത്തിൽ നിന്നും മോചനം ലഭിക്കുകയും ഭൗതിക സംരംഭങ്ങൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അസ്തിത്വത്തിന് വേണ്ടിയുള്ള സമരത്തിൽ നിന്നും വാസ്തവത്തിൽ ആർക്കും തന്നെ വിടുതൽ നേടാൻ കഴിയില്ല. ഒരു ആധ്യാത്മിക ഗുരുവിന്റെയും അദ്ദേഹത്തിലൂടെ ഭഗവാന്റെയും പാദപങ്കജങ്ങൾ പ്രാപിക്കുക മാത്രമാണ് ശരണം. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവ യസ്യാമുഹാവായേതി ഷഡേന്ദ്രിയ നാമാനഃ കർമ്മണാദസ്യ യഥാ പുരുഷസ്യ ധനം യത്കിഞ്ചിധർമ്മപൊയ്യം ബഹുകൃച്ഛാധിഗതം സാക്ഷാൽ പരമപുരുഷാരാധനാ ലക്ഷണോ യോസു ധർമ്മസ്തം തു സാംബരായ ഉദാഹരന്തി തദ്ധർമ്മം ധനം ദർശന സ്പർശന ശ്രവണാസ്വാദനാവഗ്രാണ സങ്കല്പ വ്യവസായ ഗൃഹേ ഗ്രാമ്യോപഭോഗേന കുനാദസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. ഭൗതികാസിന്റെ വനത്തിൽ അനിയന്ത്രികളായ ഇന്ദ്രിയങ്ങൾ കൊള്ളക്കാരെ പോലെയാണ്. ബദ്ധാത്മാവിന് കൃഷ്ണാബോധത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കുറെ പണം സമ്പാദിക്കാൻ സാധിച്ചേക്കാം. പക്ഷെ ദൗർഭാഗ്യവശാൽ അനിയന്ത്രികളായ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ സ്വന്തത്തിന് വേണ്ടി ആ പണം കൊള്ളയടിക്കുന്നു. ഇന്ദ്രിയങ്ങൾ കൊള്ളക്കാരാണ്. എന്തുകൊണ്ടെന്നാൽ അവ ഒരുവന്റെ പണം കാഴ്ചയ്ക്കും കേൾവിക്കും മണക്കുന്നതിനും രുചിക്കുന്നതിനും സ്പർശിക്കുന്നതിനും അഭിലഷിക്കുന്നതിനും മറ്റുമായി ചെലവഴിപ്പിക്കുന്നു. ഈ രീതിയിൽ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ വിധേയനാകുന്ന ബദ്ധാത്മാവിന്റെ മുഴുവൻ ധനവും ചെലവഴിക്കപ്പെടുന്നു. വാസ്തവത്തിൽ ഈ ധനം ധാർമ്മിക തത്വങ്ങളുടെ നിർവഹണത്തിനുള്ളതാണ്. പക്ഷെ അത് കൊള്ളക്കാരായ ഇന്ദ്രിയങ്ങളാൽ അപഹരിക്കപ്പെടും. ഭാവാർത്ഥനേസി ഭക്തിവേദാന്ത പൂർവജന്മാർജിത വിദ്യ പൂർവജന്മാർജിതം ധനം അഗ്രേതാവതിതാവതി. വർണ്ണാശ്രമ തത്വങ്ങൾ പിന്തുടരുന്നവരുടെ ഒരുവൻ ഭൗതിക ലോകത്തിൽ ശ്രേഷ്ഠമായ ഒരു പദവി നേടുന്നു. ഒരുവൻ ധനികനായേക്കാം, ജ്ഞാനിയായേക്കാം, സുന്ദരനായേക്കാം, ഉന്നത കുലജാതനായേക്കാം. ഈ സമ്പാദ്യങ്ങളെല്ലാമുള്ള ഒരുവൻ അവയെല്ലാം കൃഷ്ണാബോധത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടവയാണെന്ന് അറിഞ്ഞിരിക്കണം. ഒരുവൻ തെറ്റായി നയിക്കപ്പെടുമ്പോൾ അവൻ തന്റെ ഉന്നത പദവി ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നു. അതുമൂലം അനിയന്ത്രിത ഇന്ദ്രിയങ്ങളെ കൊള്ളക്കാരായി പരിഗണിക്കുന്നു. ധാർമ്മിക തത്വങ്ങളുടെ പാലനത്തിലൂടെ ഒരുവൻ നേടുന്ന ഉന്നത പദവിയാണ് ഇന്ദ്രിയങ്ങൾ അപഹരിക്കുന്നതിലൂടെ പാഴാകുന്നത്. വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് കീഴിൽ ധാർമ്മിക തത്വങ്ങൾ പാലിക്കുന്നതിലൂടെ ഒരുവൻ തൃപ്തികരമായ ഒരു പദവിയിൽ സ്ഥാപിതനാകുന്നു. ഒരുവന് അവന്റെ സമ്പാദ്യങ്ങൾ കൃഷ്ണാബോധത്തിന്റെ കൂടുതൽ പുരോഗതിക്ക് വേണ്ടി അനായാസം വിനിയോഗിക്കാൻ കഴിയും. ഭൗതിക ലോകത്തിൽ ലഭിക്കുന്ന സമ്പത്തും പദവിയും ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ചിതറിച്ചു കളയരുതെന്ന് ഒരുവൻ മനസ്സിലാക്കണം. അവ കൃഷ്ണാബോധത്തിന്റെ ഉന്നതിക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് മനസ്സിനെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും നിയതമായ പ്രക്രിയകളിലൂടെ സംയമനത്തിലാക്കുകയും ആക്കാൻ കൃഷ്ണാബോധ പ്രസ്ഥാനം ജനങ്ങളെ പഠിപ്പിക്കുന്നു. ഒരുവൻ ചില നിഷ്ഠകൾ പാലിക്കുകയും ഭക്തിത സേവനത്തിന്റെ ക്രമീകൃത ജീവിതം നയിക്കുകയും ചെയ്യണമെന്നത് ഒഴിച്ചാൽ പണമൊന്നും ചെലവാക്കേണ്ടതില്ല. മനോഹരങ്ങളായ കാര്യങ്ങൾ കാണണമെന്നതാണ് ഇന്ദ്രിയങ്ങളുടെ ആവശ്യം. അതിനാൽ ഒരുവന് അവന്റെ പണം ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ മനോഹരമായി അണിയിച്ചൊരുക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കാവുന്നതാണ്. അതുപോലെ നാവിന് രുചിയുള്ള ഭക്ഷണമാണ് വേണ്ടിയത്. അത് വാങ്ങുകയും വിഗ്രഹത്തിന് സമർപ്പിക്കുകയും ചെയ്യാം. വിഗ്രഹത്തിന് സമർപ്പിക്കപ്പെടുന്ന പുഷ്പങ്ങളുടെ ഗന്ധം നാസാരന്ധ്രത്തിന് ആസ്വദിക്കാം.
കാതിനെ ഹരേ കൃഷ്ണ മഹാമന്ത്ര ശ്രവണത്തിലൂടെ സംതൃപ്തമാക്കാം. ഈ രീതിയിൽ ഇന്ദ്രിയങ്ങളെ കൃഷ്ണാബോധത്തിന്റെ ഉന്നതിക്ക് വേണ്ടി ക്രമീകരിച്ച് വിനിയോഗിക്കാം. ഇപ്രകാരം ഒരു ഉന്നത പദവി അവിഹിത ലൈംഗിക ബന്ധം, മാംസഭക്ഷണം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ചൂതാട്ടം എന്നിവകളിലൂടെയുള്ള ഭൗതികമായ ഇന്ദ്രിയ പ്രീണനത്തോടെ നശിപ്പിക്കപ്പെടുകയില്ല. ഒരുവൻ ഈ ഭൗതിക ലോകത്തെ അവന്റെ ഐശ്വര്യപൂർണമായ പദവി കാറുകൾ ഓടിച്ചും നിശാ ക്ലബുകളിൽ സമയം ചെലവഴിച്ചും ഭക്ഷണശാലകളെ അറപ്പുറവാക്കുന്ന ഭക്ഷണങ്ങൾ ഭുജിച്ചും നശിപ്പിക്കുന്നു. ബദ്ധാത്മാവ് വളരെ ക്ലേശങ്ങൾ സഹിച്ച് നേടുന്ന സമ്പാദ്യങ്ങൾ കൊള്ളക്കാരായ ഇന്ദ്രിയങ്ങൾ ഈ രീതിയിൽ അപഹരിക്കുന്നു. നമ്മൾ ചൊല്ലിയിട്ടുള്ള മൂന്നാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ അതച്ഛായത്ര കൗടുംബികാധാരാപത്യതയോ നാംന കർമാണ മൃഗസൃഗാലയേവാനിച്ഛതോ വികദരിസ്യ കുടുംബിന ഉരണകവത് സംരക്ഷ്യമാണം വിശദോ വിഹരന്തി. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഈ ഭൗതിക ലോകത്തിൽ കുടുംബാംഗങ്ങൾ, പത്നി, സന്താനങ്ങൾ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പക്ഷെ വാസ്തവത്തിൽ അവർ കടുവകളെയും കുറുനരികളെയും പോലെ പെരുമാറുന്നു. ഒരാട്ടിടയൻ അവന്റെ ആട്ടിൻപറ്റത്തെ തന്റെ കഴിവിന്റെ പരമാവധി സംരക്ഷിച്ചാലും കടുവകളും കുറുക്കന്മാരും അവയെ ഫലമായി പിടിച്ചു കൊണ്ടുപോകുന്നു. അതുപോലെ വളരെ പിശുക്കനായ ഒരു മനുഷ്യൻ തന്റെ സമ്പാദ്യങ്ങൾ എത്ര ജാഗ്രതയോടെ സൂക്ഷിച്ചാലും അവന്റെ കുടുംബാംഗങ്ങൾ അവ ബലം പ്രയോഗിച്ച് തട്ടിയെടുക്കുന്നു. സ്ലൈഡിലില്ല. ഒരു ഹിന്ദി കവി ഇങ്ങനെ പാടി. ദിൻകാ ദാഗിനി രാത് കാ ബാഗിനി പാലക് പാലക് രഘുഛുസേ. ഭാര്യയെ പകൽ ഒരു മന്ത്രവാദിനിയോടും രാത്രിയിൽ പെൺകടുവയോടും ഒന്നിച്ചിരിക്കുന്നു. രാവും പകലും ഒരുപോലെ ഭർത്താവിന്റെ രക്തം ഊറ്റിക്കൊടുക്കുക മാത്രമാണ് അവളുടെ ജോലി. പകൽ വേളകളിൽ ഗൃഹത്തിൽ ധാരാളം പണച്ചിലവുകൾ. അതിനുവേണ്ടി ഭർത്താവ് തന്റെ രക്തത്തിന്റെ വിലയായി സമ്പാദിച്ച പണം അവൾ അപഹരിക്കും. രാത്രിയിൽ അവളുടെ ലൈംഗികാനന്ദത്തിനായി ഭർത്താവ് തന്റെ രക്തം ശുക്ലരൂപത്തിൽ സ്ഖലിപ്പിക്കും. ഈ വിധത്തിൽ രാത്രിയും പകലും അവന്റെ രക്തം ഭാര്യയാൽ ഊറ്റപ്പെടുന്നു. എന്നിട്ടും അവളോടുള്ള ആസക്തി മൂലം അവൻ അവളെ വളരെ ശ്രദ്ധാപൂർവം സംരക്ഷിക്കും. അതുപോലെ സന്താനങ്ങളും കടുവകളെയും കുറുനരികളെയും കുറുക്കന്മാരെയും പോലെയാണ്. ആട്ടിടയൻ തന്റെ കുഞ്ഞാടുകളെ എത്ര ജാഗ്രതയോടെ സംരക്ഷിച്ചാലും കടുവകളും കുറുനരികളും അവയെ തക്കം പാർത്ത് തട്ടിക്കൊണ്ടുപോകുന്നു. അതുപോലെ പിതാവ് തന്റെ പണം എത്ര കാത്തു സൂക്ഷിച്ചാലും സന്താനങ്ങൾ അപഹരിച്ചു കൊണ്ടുപോകുന്നു. അതുകൊണ്ട് കുടുംബാംഗങ്ങളെ ഭാര്യ എന്നും സന്താനങ്ങളെന്നും വിളിക്കുമെങ്കിലും അവർ യഥാർത്ഥത്തിൽ കൊള്ളക്കാരാണ്. ഭാര്യക്കൊക്കെ അങ്ങോട്ട് ദൂരോട്ട് അടിയപ്പോ വന്നാ ചോദിച്ചോ കൊള്ളക്കാരാണ്. ഓക്കെ, അപ്പോ ഇതാണ് സത്യം അല്ലെ. അപ്പൊ കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിക്കും. രേഖണ രാജാവ് കൂടുതൽ ഈ ഭൗതിക ലോകത്തിനെ കുറിച്ചും ഇതിന്റെ കുഴപ്പങ്ങളെ കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കും. അതുപ്രകാരം ജഡഭരതൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. ഓ നേരത്തെ പറഞ്ഞു ഈ ഭൗതിക ലോകത്തെ ഒരു വനത്തിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അല്ലെ. വനത്തിൽ കുറുനരികളും കടുവകളൊക്കെ ആയിട്ടാണ് പത്നിയെയും സന്താനങ്ങളെയൊക്കെ കുറിച്ചിട്ട്
ഓ ഇതിന്റെ എന്താ പറയുക സമ്മറി ഉണ്ട്, അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. വലിയ ശ്ലോകമായതുകൊണ്ട് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി വിവരിച്ചിരിക്കുന്ന രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. ഇവിടെ ജഡഭരതൻ കൂടുതൽ കാര്യങ്ങള് രഘുഗണ രാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. അത് ആ കാര്യങ്ങള് ശുകദേവ ഗോസ്വാമിയാണ് പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞത്. പറയുന്നു, പ്രിയപ്പെട്ട രാജാവേ, ഇവിടെ രാജാവ് എന്ന് വിളിക്കുന്നത് പരീക്ഷിത്ത് മഹാരാജാവിനെ. വ്യാപാരി സമൂഹത്തിൽപ്പെട്ട ഒരുവൻ എപ്പോഴും പണം സമ്പാദിക്കുന്നത് തൽപരനാണ്. ചിലപ്പോൾ വനത്തിൽ പ്രവേശിച്ച് നിസാര വസ്തുക്കളായ തടിയും മണ്ണും മറ്റും ശേഖരിച്ച് ആഹാരത്തിൽ വല്ല വിലക്കുന്നത്. അതുപോലെ ദുരാഗ്രഹിയായ ബദ്ധാത്മാവ് ഭൗതിക ലാഭം ലക്ഷ്യമാക്കി ഭൗതിക ലോകത്തിൽ പ്രവേശിക്കും. ക്രമേണ അങ്ങനെ പുറത്തു കിടക്കുമെന്ന അറിവില്ലാതെ അവൻ വനത്തിൽ ഏറ്റവും നിബീഡതയിൽ അകപ്പെടുന്നു. ഭൗതിക ലോകത്തിൽ പ്രവേശിക്കുന്ന പരിശുദ്ധനായ ആത്മാവ് വിഷ്ണു ഭഗവാന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നു. ബാഹ്യശക്തിയുടെ സൃഷ്ടിയായ ഭൗതിക ശക്തിയാൽ മലിനമാക്കപ്പെടുന്ന അപ്രകാരം ജീവസത്വ ഭൗതിക ശക്തിയായ ദൈവീയമായുടെ നിയന്ത്രണത്തിലായിത്തീരും. വനത്തിൽ സ്വതന്ത്രനായും സംഭ്രമിച്ചും ജീവിക്കുന്നതിന്റെ അവനെ സദാ ഭഗവത് സേവനത്തിൽ പോകുന്ന ഭക്തന്മാരോട് സഹവാസമില്ലാതാകുന്നു. അപ്പോ ഭൗതിക ലോകം ആസ്വദിക്കണം എന്ന് കരുതിയിട്ട് പൂർണ്ണമായിട്ടും ഭൗതികതയിലും മുഴുകുന്ന ആൾക്കാർ എന്താണ് അവർക്ക് രക്ഷപ്പെടുവാനായിട്ടുള്ള വഴി ഇല്ലാതായിത്തീരുന്നു എന്നത്. ഒരു വനത്തിലെ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതെന്താ ഉള്ളിലേക്ക് പോകുന്നതോടുകൂടി കൂടുതൽ അപകടങ്ങളിലേക്ക് പോവുകയാണ്. പിന്നീട് രക്ഷപ്പെട്ടു വരാനായിട്ട് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. കടുവകളും കുറുനരികളും എന്നൊക്കെ പറഞ്ഞു അല്ലെ. സാധാരണ വനത്തില് അങ്ങനെയുള്ള കടുവകളും സിംഹവും കുറുനരിയും ഇതൊക്കെ ഉണ്ടാവും അല്ലെ. ഇതെല്ലാം വന്നിട്ട് ആക്രമിക്കും അല്ലെ. അതുപോലെ ഇവിടെ പറഞ്ഞു ഭൗതിക ആസ്വാദനത്തിൽ മുഴുകി കഴിയുമ്പോൾ എന്താണ് അത് കൂടുതൽ അപകടങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുമെന്ന് പറയും. അപ്പോ അവർക്ക് ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ ലഭിക്കുന്നില്ല, സഹവാസമില്ലാതാകും. അവർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് എന്താണ് കൂടുതൽ ഭൗതിക കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കൂടുതൽ അപകടങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. അതുപ്രകാരം ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുന്നു അല്ലെ. കൂടുതൽ ഭഗവാനെ മറന്ന് ജീവിക്കുമ്പോഴെന്താണ് അതിനനുസരിച്ചുള്ള ശരീരങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യും അല്ലെ. കൂടുതൽ ഇന്ദ്രിയാസ്വാദനത്തിനായിട്ടുള്ള നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ. പന്നികളെയും പട്ടികളെയും പോലെ അങ്ങനെയുള്ള ശരീരങ്ങളൊക്കെ ലഭിക്കുന്നു. അതുപ്രകാരം അവർക്ക് യഥേഷ്ടം ഇന്ദ്രിയാസ്വാദനത്തിൽ ഏർപ്പെടുകയും ചെയ്യും. ഇവിടെ പറയുന്നത് എല്ലാവരും എന്താണ് ഈ ഭൗതിക ലോകത്തില് പരക്കം പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണെന്ന് കരുതും. ഇതിനാണ് സന്തോഷമുണ്ടാക്കാനായിട്ട് എല്ലാവരും പരക്കം പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു ഈ ഭൗതിക ലോകത്തിൽ. കൂടുതൽ പണം ഉണ്ടാക്കാനായിട്ടും മറ്റും. പണം ഉണ്ടായി കഴിഞ്ഞാല് വളരെ സന്തോഷം ലഭിക്കും അല്ലെ. എന്നാൽ യഥാർത്ഥ സന്തോഷം ഇവിടെ ലഭിക്കില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. ഇത് ദുഃഖാലയം അശാശ്വതം അല്ലെ. പിന്നെ അത് പണത്തിനെ കൊണ്ട് അത് നേർക്കാക്കാനൊന്നും സാധിക്കുന്നതല്ല. ബാഹ്യശക്തിയായ മായയുടെ സ്വാധീനം മൂലമാണ് ഇങ്ങനെ ഭഗവാനെ മറന്ന് ജീവിക്കേണ്ടതായിട്ടുള്ളത്. ഭഗവാന്റെ തന്നെയാണ് മായാശക്തി. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു അല്ലേ. ദേവി ഹേഷാ ഗുണമയി മമ മായാതുരത്യ മാമവയെ പ്രപത്തിന്റെ മായാമേതം. ഭഗവാന്റെ തന്നെയാണ് മായാശക്തി. അത് അത്രമാത്രം ശക്തമായിട്ടുള്ളതാണ്. എന്നാൽ ആരാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അവർക്ക് മായയെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. ബാഹ്യശക്തിയായ മായയുടെ നിയന്ത്രണത്തിൽ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്ന ജീവസ്ഥ ഭൗതികാസിന്റെ ദുരിതാവസ്ഥകൾ അവൻ വാസ്തവത്തിൽ ആശ്വാസം തേടുകയാണ്. പക്ഷേ കഠിന പ്രയാസങ്ങൾക്കൊടുവിൽ വിടുതൽ ലഭിച്ചേക്കാമെങ്കിൽ പൊതുവെ അവൻ കബളിപ്പിക്കപ്പെടുന്നു. ആസ്തിത്വത്തിന് വേണ്ടിയുള്ള ഈ സമരത്തിനിടയിൽ അവന് വിഷ്ണു ഭഗവാന്റെ സരോജ പാദങ്ങളിൽ സദാ സേവ ചെയ്യുന്ന തേനീച്ചകൾക്ക് സദസ്യരായ പരിശുദ്ധ ഭക്തരുടെ ആശ്രയം നേടാൻ കഴിയുന്നില്ല. അപ്പൊ ആ ഒരു അവസാനത്തെ വലിയ ശ്ലോകത്തിലെ അവസാനത്തെ വലിയതാണ് അവരുടെ ഭാവാർത്ഥം പറഞ്ഞു. ഹരി ഗുരു ചരൺ അരവിന്ദ മധുകര അനുപദവി. ശ്ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു
വരി ഈ ഒരു വരിയാണെന്ന് പറഞ്ഞു. ഈ ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാവുകളുടെ അവരുടെ പ്രവൃത്തികളാൽ കബളിപ്പിക്കപ്പെടുന്നു. ചിലപ്പോൾ ഏറെ ക്ലേശങ്ങൾക്ക് ശേഷം അവർ വിടുതൽ നേടുകയും ചെയ്തു. പൊതുവെ ബദ്ധാത്മാവ് ഒരിക്കലും സന്തുഷ്ടനല്ല. അവൻ അസ്തിത്വത്തിന് വേണ്ടി വെറുതെ ക്ലേശിക്കുന്നു. ആധ്യാത്മിക ഗുരുവിനെയും അദ്ദേഹത്തിലൂടെ ഭഗവാന്റെ പങ്കജപാദവും സ്വീകരിക്കലാണ് വാസ്തവത്തിൽ അവന്റെ ഏക കർത്തവ്യം. എന്താ പറയുന്നത്? എല്ലാവരും പലതരത്തിലും കബളിപ്പിക്കപ്പെടുകയാണ് ഈ ഭൗതിക ലോകത്തിൽ. അവരുടെ സ്വന്തം ഇന്ദ്രിയങ്ങളാലും മറ്റുള്ളവരാലും ഒക്കെ ഇവിടെ കബളിപ്പിക്കപ്പെടും. ഇതിൽ നിന്നൊക്കെ, ഈ ക്ലേശങ്ങളിൽ നിന്നൊക്കെ മോചനം എങ്ങനെ മാത്രമേ ലഭിക്കുള്ളൂ? ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും വേണമെന്ന്. ഇതാണ് ഏക കർത്തവ്യം. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ വിശദമാക്കപ്പെട്ടിട്ടുണ്ട്. ഗുരു കൃഷ്ണ പ്രസാദേവായി ഭക്തിലത. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് കൃഷ്ണ ഭക്തി ലഭിക്കുന്നത്. ഭക്തിലതാ ബീച്ച് ലഭിക്കുന്നത്. അനേക ജന്മങ്ങളെ അനേക ബ്രഹ്മാണ്ടങ്ങളിലേക്ക് ഇറങ്ങി തിരിഞ്ഞിട്ട് അവസാനം ലഭിക്കും. ബ്രഹ്മാണ്ടേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേവായി ഭക്തിലതാ. ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടല്ലേ, ഇന്നലെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ എടുത്തു. മനുഷ്യജന്മമാണ് എല്ലാ ജന്മങ്ങളിൽ വെച്ചിട്ട് ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം എന്ന് പറഞ്ഞില്ലേ. ദേവന്മാർക്ക് പോലും ലഭിക്കാത്ത സൗഭാഗ്യമാണ് ഇവിടെ ഭാരതഭൂമിയിൽ, കലിയുഗത്തിൽ ഭാരതഭൂമിയിൽ പിറന്നിട്ടുള്ള മനുഷ്യർക്ക് ലഭിക്കുന്നത്. അതാണ് ഇവിടുന്ന് അവരുടെ കർമ്മങ്ങളൊക്കെ തീർത്ത് കൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. എന്നാൽ ദേവലോകങ്ങളിലുള്ളവരൊക്കെ കൂടുതൽ സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അവർക്ക് മുക്തി ലഭ്യമല്ല. അതുകൊണ്ടാണ് അവർ ഇവിടെ ഒരു ഭാരതഭൂമിയിലെ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിച്ചാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കും. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം, അതിൽ തന്നെ മനുഷ്യജന്മം ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ദുർലഭമായിട്ടുള്ളതാണ്. നമുക്കറിയാം 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട് അല്ലെ. അതിൽ ബാക്കിയുള്ള ജീവിതാളുകളാണ് 80 വിവിധ യോനികളിലുള്ളതാണ് 80 ലക്ഷം. 4 ലക്ഷം മാത്രമേ മനുഷ്യവർഗങ്ങൾ. അപ്പോ അതിൽ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിക്കുകയും അതിൽ കൃഷ്ണാബോധം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ എന്താ പറയാ, ഭാഗ്യം ചെയ്തവർക്ക് ലഭിക്കുന്നതാണ് അല്ലെ. ഭഗവാന്റെയും ഗുരുവിന്റെയും പ്രത്യേക കാരുണ്യം കൊണ്ടാണ് ഭക്തിലതാ ബീജ് കൃഷ്ണഭക്തി. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ബ്രഹ്മാണ്ഡേ ബ്രഹ്മിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേവായി ഭക്തിലതാ ബീജ്. അസ്തിത്വത്തിന് വേണ്ടി വനത്തിലോ നഗരത്തിലോ ക്ലേശിക്കുന്ന ആളുകൾ വാസ്തവത്തിൽ ജീവിതം ആസ്വദിക്കുന്നില്ല. അവർ വെറുതെ നാനാതരം ദുഃഖങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കുന്നു. ദുഃഖങ്ങൾ പൊതുവെ അമംഗളകരമാണ്. ദുഃഖങ്ങളിൽ നിന്ന് മോചിതരാകാൻ ശ്രമിക്കാറുണ്ടെങ്കിലും അജ്ഞത മൂലം അവർക്ക് കഴിയാറില്ല. എന്താണ് പറയുന്നത്? നഗരത്തിലൊക്കെയുള്ള ആൾക്കാർ എന്താണ്, ഒരിക്കലും ജീവിതം ആസ്വദിക്കുന്നില്ല. അവരിങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടേയിരിക്കും. ചില ആൾക്കാരൊക്കെ കാണാം, ഇവിടെയൊക്കെ ധാരാളം ഫാക്ടറികളും കമ്പനികളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ കാണാം രാവിലെ പുലർച്ചെ മംഗളാരതിക്കൊക്കെ നമ്മൾ പോകുന്ന സമയത്തൊക്കെ 4 മണിക്കൊക്കെ ബസ്സിന് വേണ്ടിയിട്ട് അവരുടെ വാനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ ഉണർന്ന ഉടനെ തന്നെ ഒന്നും ഭക്ഷണം പോലും കഴിക്കാതെ ജോലിക്ക് പോകും. അപ്പൊ അത് കഴിഞ്ഞ് ചിലപ്പോൾ അടുത്ത ഷിഫ്റ്റും കൂടി എടുക്കും. അപ്പൊ അതും കഴിഞ്ഞ് രാത്രി 8 മണിക്കും 9 മണിക്കും ഒക്കെയാണ് തിരിച്ച് വരിക. അപ്പോൾ വീണ്ടും ഉറങ്ങാറായി അല്ലെ. വീണ്ടും ഉറങ്ങി എഴുന്നേറ്റ് രാവിലെ അതുപോലെ തന്നെ വീണ്ടും. അപ്പൊ ഇങ്ങനെ ഇവരെ പരക്കം പാഞ്ഞുകൊണ്ടേയിരിക്കുന്ന ശരീരത്തിനോ വേണ്ടുന്ന കാര്യങ്ങളോ ആത്മാവിന് വേണ്ടുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യുന്നില്ല അല്ലെ. ശരിയായ രീതിയിൽ ശരീരത്തിന് വേണ്ടുന്ന ഭക്ഷണം നൽകുകയോ ഭക്ഷണം കഴിക്കുകയോ എന്താ പറയാ വിശ്രമം കൊടുക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ എന്താണ്, പലതരത്തിലുള്ള അസുഖങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലെ. പിന്നീട് ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമൊക്കെ ഹോസ്പിറ്റലുകളിൽ കൊണ്ടു കൊടുക്കേണ്ടി വരും അല്ലെ. അപ്പോ ഇങ്ങനെ ആൾക്കാർ പരക്കം പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? പണം ഉണ്ടാക്കാൻ. പണം ഉണ്ടാക്കി കഴിഞ്ഞാല് സന്തോഷമുണ്ടാകും. ഒരിക്കലും പണം കൂടുതൽ ഉണ്ടാകുന്നതിനാ പ്രശ്നങ്ങളും കൂടുതലാകും അല്ലെ. ഒരു എന്താ പറയാ, റോഡ് സൈഡിലൊക്കെ ആൾക്കാരെയൊക്കെ കാണാം അല്ലെ, ചെറിയ തുണിയൊക്കെ മറക്കിയിട്ടൊക്കെ ടെന്റൊക്കെ കെട്ടിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ. അവർക്കൊന്നും യാതൊരു ഭയമില്ല. എന്താണ്, അവർക്ക് കള്ളനെ ഒന്നും പേടിക്കേണ്ടതായിട്ടില്ല. അവരുടെ കയ്യില്
യാതൊന്നും തന്നെ ഇല്ല അല്ലെ. എന്നാൽ കുറച്ച് ധനമുള്ളവനോ അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും സ്വർണ്ണമൊക്കെ ഉള്ളവൻ എന്താണ്, അവന് കള്ളനെ പേടിയാണ് അല്ലെ. അവൻ എന്താ പറയുക, വലിയ ഗേറ്റ് ഒക്കെ വെക്കുന്നു, വലിയ ഡോറൊക്കെ വെച്ച് അതിൽ ലോക്കൊക്കെ വെക്കുന്നു, പട്ടിയെ പോറ്റുന്നു, കള്ളൻ വരുമ്പോൾ ശബ്ദം ഉണ്ടാക്കാനായിട്ട് അങ്ങനെ പലതരത്തിലും ക്യാമറയൊക്കെ വെക്കുന്നു ഇന്നത്തെ കാലത്താണ്. അപ്പൊ ഇങ്ങനെ സദാസമയം ഭയമാണ്, ആദിയാണ്, എന്റെ ധനമൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്ന്. അത് ധനമില്ലാത്തവന് ഇതിനെ കുറിച്ചൊന്നുമില്ല അല്ലെ. അവനൊരു മരത്തിന്റെ ചുവട്ടിലൊക്കെ അവിടെ കിടക്കും അല്ലെ. അപ്പൊ അവന്റെ കയ്യിൽ ഒന്നും കൊണ്ടുപോകാനും. അപ്പോ ഓരോരോ ആൾക്കാരും ഇങ്ങനെ പണം സമ്പാദിച്ചാല് പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് വിചാരിക്കുന്നത്. അതായത് പണം ഉണ്ടാവും, ധനം ഉണ്ടാകുന്നത് കൂടി പ്രശ്നങ്ങള് കൂടിക്കൂടി വരികയും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും എന്താ പറയാ, ജീവിതം ആസ്വദിക്കുന്നില്ല. പൊതുവെ ഗൾഫുകാരെ കുറിച്ചൊക്കെ പറയും ചില ആൾക്കാർക്ക്, ഉയർന്ന വൈഷ്ണവരൊക്കെ പറയുന്നത്, അവരുടെ വസ്തുക്കളൊക്കെ യഥാർത്ഥത്തിൽ ആസ്വദിക്കുന്ന അവരുടെ ജോലിക്കാരാണെന്ന്. അതാണ് ഗൾഫുകാരൊക്കെ ഗൾഫിൽ കഷ്ടപ്പെട്ടിട്ട് കുറെ പണം ഉണ്ടാക്കിയിട്ട് ഇവിടെ നാട്ടിൽ വന്നിട്ട് വലിയ വീടൊക്കെ വെക്കും അല്ലെ. ഫാമിലി എല്ലാവരും ഗൾഫിലായിരിക്കും അല്ലെ. അപ്പോ വർഷത്തിൽ 1 മാസമോ അല്ലെങ്കിൽ 2 മാസമോ ഒക്കെ വന്നിട്ട്, 2 വർഷം കൂടുമ്പോഴോ ഒക്കെ വന്നിട്ട് 1 മാസമോ 2 മാസമോ നിന്നിട്ട് ഇവിടുന്ന് പോകും അല്ലെ. ബാക്കി സമയം മുഴുവൻ ആരാണ്? ജോലിക്കാരാണ് വീടൊക്കെ ആസ്വദിക്കുന്നത്. അവരവിടെ കിടന്നിറങ്ങുന്നു, അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നു, അവിടെ ആ സിനിമയൊക്കെ കണ്ടിട്ട് ആസ്വദിച്ച് കഴിയുന്നു. അപ്പോ ഈ ഗൃഹനാഥൻ എന്താ ചെയ്യുന്നത്? വീണ്ടും ഗൾഫിൽ പോയിട്ട് വീണ്ടും ചൂടും വെയിലൊക്കെ കൊണ്ടിട്ട് മരുഭൂമിയിൽ കഷ്ടപ്പെട്ടിട്ട് പണം ഉണ്ടാക്കാനായിട്ട് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. ഇവിടെ ഇതൊക്കെ ആസ്വദിക്കുന്നത് ഇവിടെയുള്ള ജോലിക്കുള്ള ആളുകൾ. പൊതുവെ അങ്ങനെ തമാശ രൂപത്തിൽ പറയും. ഇതാണ് അവര് റിട്ടയർഡ് ഒക്കെ ആയിട്ട് വരുമ്പോ അത്രയും പ്രായമായിട്ടുണ്ടാവും. പിന്നീട് അവർക്ക് ജീവിതം ആസ്വദിക്കുവാനൊന്നും കഴിയില്ല. അവരെന്താണ്, പിന്നെ അസുഖങ്ങളൊക്കെ വരുമ്പോ അല്ലെ. അപ്പോ അതൊക്കെ കൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോ ഇവിടെ ഈ ഭൗതിക ലോകത്തിന് സന്തോഷിക്കുന്നില്ല അവർ. യഥാർത്ഥത്തില് അവരിങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണെന്ന് പറഞ്ഞു. അവർ വാസ്തവത്തിൽ ജീവിതം ആസ്വദിക്കുന്ന അവർ വെറുതെ നാനാതരം ദുഃഖങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കും. ദുഃഖങ്ങൾ പൊതുവെ അമംഗളകരമാണ്. ഈ ദുഃഖങ്ങളിൽ നിന്ന് മോചിതരാകാൻ ശ്രമിക്കാറുണ്ടെങ്കിലും അജ്ഞത മൂലം അവർക്ക് അതിന് സാധിക്കുന്നില്ല. അവർക്ക് വേണ്ടി വേദങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, തത് വിജ്ഞാനാർത്ഥം സ ഗുരും ഏവാഭിഗച്ഛേത്. ജീവസത്ത ഭൗതിക ലോകമാകുന്ന വനത്തിൽ അസത്യത്തിന് വേണ്ടി സ്വയം നഷ്ടപ്പെടുമ്പോൾ അവൻ ആദ്യം ചെയ്യേണ്ടത് സദാ പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ വിഷ്ണുവിന്റെ പദാരവിന്ദയിൽ സേവയിൽ മുഴുകിയിട്ടുള്ള ഒരു അധ്യാത്മ ഗുരുവിനെ കണ്ടെത്തുകയാണ്. എങ്ങനെ തന്നെ ആയാലും ഭൗതികാസത്തിന്റെ ക്ലേശങ്ങളിൽ നിന്നും വിടുതൽ നേടാൻ ആകാംക്ഷയുള്ള വർഷം അവൻ നിർബന്ധമായും ഒരു ഗുരുവിനെ കണ്ടെത്തുകയും അദ്ദേഹത്തിന്റെ പങ്കജപാദങ്ങളിൽ നിന്നും ഉപദേശം സ്വീകരിക്കും വേണം. ഈ രീതിയിൽ അവന് ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകാം. ഇപ്പൊ യഥാർത്ഥത്തില് ഈ ഭൗതിക ലോകത്തില് ആൾക്കാർ പരക്കം പായുന്ന അല്ലെ. അതാണ്ട് പറയുന്ന ഒരു വനത്തിലാണ്. വനത്തിൽ പോയി കയറി കഴിഞ്ഞാല് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല അല്ലെ. ലക്ഷ്യമില്ലാതെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും അല്ലെ. ഇതിലെ പോയാൽ ശരിയായ വഴിയിലെത്തി, ഇതിലെ പോയാൽ അങ്ങനെ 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 സഞ്ചരിച്ച് വലിയൊരു അപകടത്തിലേക്ക് എത്തിച്ചേരും അല്ലെ. പിന്നെ തിരിച്ചു വരാൻ പോലും കഴിയില്ല അല്ലെ. അതുപോലെയാണ് ഈ ഭൗതിക ലോകം ആസ്വദിക്കുന്നവരുടെ കാര്യം. അവര് ഭഗവാനെ കുറിച്ച് കേൾക്കാനോ മനസ്സിലാക്കാനോ ഒന്നും തന്നെ ശ്രമിക്കുന്നില്ല. അവർ അജ്ഞതയിലാണ്. അതുകൊണ്ട് ഈ ശരീരമാണ് എല്ലാം എന്ന് കരുതി ആ ശരീരത്തിന് വേണ്ടിയിട്ട് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം പാഴാക്കി കളയും. ആഹാരം, നിദ്ര, ഭയം, ഇതിന് മാത്രം പ്രാധാന്യം. അതിൽ പറയുന്നു, യഥാർത്ഥ സന്തോഷം നമ്മൾ നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. ഭൗതികത്തിന്റെ ക്ലേശങ്ങളിൽ നിന്ന് വിടുതൽ നേടാൻ ആകാംക്ഷയുള്ള പക്ഷം അവൻ നിർബന്ധമായും ഗുരുവിനെ കണ്ടെത്തുകയും അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ ആശ്രയം തേടുകയും വേണമെന്ന് പറഞ്ഞു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് എല്ലാം വലിയൊരു ശ്ലോകങ്ങളാണ്. ഇതിന്റെ സമ്മറി നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. സമ്മറിയിൽ തന്നെ
എന്താ പറയാ, ഏകദേശം ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് പ്രഭുപാദര് വിശദീകരിക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് നോക്കാം നാളത്തെ ക്ലാസ്. ഓക്കെ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ ജയ ഗുരുമരാജ് ജയ ഗുരുനായക പ്രേമാനന്ദ ഹരി ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയ്യെത്താം. ക്ലാസ് ചുരുക്കാം. വാഞ്ചാകൽപതരുപശ കൃപാസിന്ധുഭ്യവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദകുടി വൈഷ്ണവൃന്ദ ജയ പ്രഭുപാദ കി ജയ ഗുരുമരാജ് ജയ ഗുരുനായക പ്രേമാനന്ദ ഹരേ കൃഷ്ണ. പ്രഭുപാദർ പറയുന്ന എല്ലാവരും എന്താ പറയാ, ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് ഭക്തി സേവനങ്ങളും അനുഷ്ഠിക്കുകയും ചെയ്യുക. ഈ ഭൗതിക ലോകത്തിൽ രക്ഷപ്പെടാനായിട്ടുള്ള ഒരേയൊരു വഴി അത് മാത്രം. ഓക്കെ. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, തീർച്ചയായിട്ടും ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുണ്ട്. ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും. നമ്മളൊരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കണം, നമ്മൾ ദീക്ഷ എടുക്കണം എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ എന്താണ്, തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ ഉള്ളിൽ നിന്നും സഹായിക്കും. ഏത് വഴിയിലൂടെ എത്തിച്ചേരാം എന്നുള്ള കാര്യം. അതുപോലെ തന്നെ പുറമെ നിന്നും ആധ്യാത്മിക ഗുരുവിന്റെ രൂപത്തിൽ നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കണം തീർച്ചയായിട്ടും. നമ്മൾ എന്താ പറയാ, എത്രമാത്രം സീരിയസ് ആയിട്ട് നമ്മൾ ഭക്തി ചെയ്യുന്നു, എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം ഭഗവാൻ അറിയാം. നമുക്ക് മറ്റുള്ളവരെയൊക്കെ എന്താ പറയാ പറ്റിക്കാനൊക്കെ പറ്റും, എന്ന് ഭഗവാനെ ആർക്കും പറ്റിക്കാൻ. അപ്പൊ നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്തതാണ് തീർച്ചയായിട്ടും ഭഗവാൻ അതിനുള്ള സാഹചര്യങ്ങൾ അത് എന്താ പറയാ, പ്രഭുപാദര് തന്നെ, പ്രഭുപാദരുടെ ശിഷ്യന്മാരെയൊക്കെ നോക്കിയാൽ അവരൊക്കെ, പ്രഭുപാദർക്ക് ധാരാളം വിദേശത്തുള്ള ശിഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഉള്ളപ്പോൾ തന്നെയാണ് പ്രഭുപാദര് ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ് ആദ്യമായിട്ട് പ്രഭുപാദരെ കാണുന്നതാണ്. വൃന്ദാവനത്തിൽ വന്നിട്ട് അദ്ദേഹം ഒരു ടീച്ചറായിരുന്നു. അതൊക്കെ വിട്ടിട്ട്, ജോലിയൊക്കെ വിട്ടിട്ട് ഒരു ഗുരുവിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളും സഞ്ചരിച്ച് എവിടെയും ഒരു യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം ആഗ്രഹിക്കുന്നത് അവസാനം വൃന്ദാവനത്തിൽ എത്തിച്ചിരിക്കുകയും അങ്ങനെ ഇസ്കോണിന്റെ ബോർഡൊക്കെ കണ്ട് അവിടെ വന്നിട്ട് സ്വാമിയെ കാണണമെന്ന് പറയുകയും അങ്ങനെ കാണുകയൊക്കെ ചെയ്തു. പ്രഭുപാദരെ കണ്ട ഉടനെ പ്രഭുപാദർ ചോദിച്ചത്, നിനക്ക് സന്യാസമല്ലേ വേണ്ടത്, നിനക്ക് സന്യാസം കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താണ്, ഒരു ആധ്യാത്മിക ഗുരുവിനെ അറിയാം തന്റെ ശിഷ്യൻ എവിടെയാണുള്ളത്, എപ്പോഴാണ് എന്റെ അടുത്ത് എത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ ആധ്യാത്മിക ഗുരുവിനെ നന്നായിട്ട് അറിയാം. അപ്പോ പ്രഭുപാദരെ പറഞ്ഞു, അപ്പോൾ നീ എന്നാല് നിനക്ക് സന്യാസം മുട്ടനെ തന്നെ നീ ആദ്യം ദീക്ഷ എടുത്തോളൂ, ഹരിനാമ ദീക്ഷയും ബ്രാഹ്മണിക് ദീക്ഷയൊക്കെ എടുത്തോളൂ, റെഡി ആയിക്കോളൂ, തയ്യാറായിക്കോളൂ. അപ്പൊ മറ്റുള്ള ആ ശിഷ്യന്മാരൊക്കെ അത്ഭുതപ്പെടുകയുണ്ടായി. അവരൊക്കെ കുറെ എന്താ മഹാരാജിനെ ആ സമയത്ത് കാണുന്നതേ ഉള്ളൂ ആദ്യമായിട്ട്. ഇവരൊക്കെ കുറെ ദിവസമായിട്ട്, കുറെ കാലങ്ങളായിട്ട് പ്രഭുപാദരുടെ കൂടി, ഇവർക്കൊന്നും ബ്രാഹ്മണിക്ക് ദീക്ഷ കിട്ടിയില്ല. അപ്പോ ആദ്യമായിട്ട് കണ്ട ഒരു ആളോട് പറയുന്നു, നിങ്ങള് ദീക്ഷ എടുത്തോ, ബ്രാഹ്മണിക് ഹരിനാം ദീക്ഷയും ബ്രാഹ്മണിക് ദീക്ഷ എടുത്തോളൂ എന്ന് പറയും. അപ്പൊ അവർക്കൊക്കെ ഡൗട്ടായി. അവർ പ്രഭുപാദരോട് ചോദിക്കട്ടെ, പ്രഭുപാദ് ഈ വ്യക്തി ആദ്യമായിട്ടാണല്ലോ നമ്മളെടുത്ത് വരുന്നത്, പ്രഭുപാദ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? പ്രഭുപാദ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നിനക്ക് സന്യാസവും ഞാൻ തരാം. ഓ, ശിഷ്യന്മാരൊക്കെ അങ്ങനെ പറയും. പ്രഭുപാദർ പറഞ്ഞു, ഇവരൊക്കെ എത്രയോ ജന്മങ്ങളായിട്ട് ജഗന്നാഥ ഭഗവാന്റെ ഭക്തന്മാരാണ്, തലമുറകളായിട്ട്. പ്രഭുപാദർ പറയണ്ടായി, ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നെ സഹായിക്കുവാൻ അയച്ചിട്ടുള്ളതാണ് ഇദ്ദേഹത്തെ എന്ന് പറയുന്നു മഹാരാജന്. അപ്പൊ അങ്ങനെ എന്താ പറയാ, ഹരിനാമ ദീക്ഷയും ബ്രാഹ്മണിക് ദീക്ഷയൊക്കെ കൊടുക്കുകയും പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം സന്യാസ ദീക്ഷയും ഒക്കെ നൽകുകയുണ്ട്. അപ്പോ ഫസ്റ്റ് ഇനീഷ്യേഷനോ സെക്കൻഡ് ഇനീഷ്യേഷനോ ഒരുമിച്ച് കൊടുക്കും. അപ്പോ എന്തുകൊണ്ടാണ്, ആധ്യാത്മിക ഗുരുവിനെ അറിയാം അവരെ ആരാണ്, അത് വേറെ ആളെ തടയാനും സാധിക്കും. അപ്പൊ നമ്മള് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ആധ്യാത്മിക ഗുരുവിനും അറിയാം നമ്മുടെ ഹൃദയത്തിലുള്ള ശൈത്യ ഗുരു തന്നെയാണ് പുറത്ത് ആധ്യാത്മിക ഗുരുവിന്റെ രൂപത്തിൽ വരുന്നത്. ഭഗവാന്റെ പ്രതിനിധിയാണ് ആധ്യാത്മിക ഗുരു. ആധ്യാത്മിക ഗുരു സാധാരണ ഒരു നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാവല്ല. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആധ്യാത്മിക ഗുരു നമ്മളെ സഹായിക്കും. അത്
ഏത് രൂപത്തിലാണെന്ന് നമുക്കറിയില്ല. ആ ഒരു സമയം എത്തുമ്പോൾ ഒന്നുകിൽ ആധ്യാത്മിക ഗുരു നമ്മുടെ അടുത്തേക്ക് വരും, അല്ലെ നമ്മൾ ആധ്യാത്മിക ഗുരുവിന്റെ അടുത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, നമ്മൾ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ സഹായിക്കും. ഭഗവാൻ തന്നെയാണ് ആധ്യാത്മിക ഗുരുവിനെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നത്. പ്രഭാതർ പറഞ്ഞു, ഇതിൽ നിന്നൊക്കെ ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത്, മോചനം എന്ന് പറയുന്നത് ഒരു ഗുരുവിന്റെ ആശ്രയമെടുക്കും, ഗുരുവിനെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും മാത്രമാണ് യഥാർത്ഥ സന്തോഷം, ആനന്ദം ലഭിക്കുവാനുള്ള വഴി. മറ്റ് എങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ എത്ര പണമുണ്ടാക്കിയാലും, എത്ര അധികാരമുണ്ടായാലും, എത്ര സ്ഥാനമാനങ്ങൾ ഉണ്ടായാലും ഇതൊന്നും യഥാർത്ഥ സന്തോഷത്തെ നൽകില്ല എന്ന് പറയും, അല്ലെ? അപ്പൊ അത് ആത്മാവിന് ലഭിക്കുന്നതാണ്. അതെങ്ങനെയാണ്? ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത് മാത്രമേ ലഭിക്കൂ. ഓക്കെ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरुमहाराज की जय, निताय गौर वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। अनंत कोटि वैष्णव की जय, श्रील प्रभुपाद की जय, गुरुमहाराज की जय।